ഈ വീഡിയോ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് എനോൺ ഗ്രാഫിക്സ്. സ്പെഷ്യൽ ആകാൻ ഒരു സ്പെഷ്യൽ 3D ക്രിസ്റ്റൽ ഗിഫ്റ്റ്. ഹായ്, നമസ്കാരം. അങ്കമലയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ആരാധകരെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്, പ്രത്യേകിച്ച് മോഹൻലാലിന്റെ ആരാധകരോട്. ആരോടും വിരോധമൊന്നും ഇല്ല എനിക്ക്. ഞാനും ഒരു കാലത്ത് ആരാധകൻ തന്നെയായിരുന്നു, നമ്മുടെ പ്രിയങ്കരനായ മോഹൻലാലിന്റെ ആരാധകൻ. ഇപ്പോഴത്തെ കാലത്ത് ആരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം ഭ്രാന്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അക്കാലത്ത് അങ്ങനെ ആയിരുന്നില്ല എന്നതാണ് വാസ്തവം. ഉൾക്കൊള്ളേണ്ടതിനെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് മോഹൻലാലിനെ ഞങ്ങൾ സ്നേഹിച്ചിരുന്നത്, ഞങ്ങൾ ആരാധിച്ചിരുന്നത്. പക്ഷെ പിൽക്കാലത്ത് ഞങ്ങൾക്ക് മനസ്സിലായി ഈ ആരാധന കൊണ്ടൊന്നും പ്രത്യേകിച്ച് വലിയ കാര്യമില്ലെന്ന്. നമ്മുടെ ഈ ചാനലിൽ പലതരത്തിലുള്ള ആരാധകരുണ്ട്. മമ്മൂട്ടിയുടെ ആരാധകരുണ്ട്, മോഹൻലാലിന്റെ ആരാധകരുണ്ട്, ജയന്റെ ഉണ്ട്, രജനീകാന്തിന്റെ ഉണ്ട്, വിജയുടെ ഉണ്ട്, ദിലീപിന്റെ ഉണ്ട്, അങ്ങനെ ഒട്ടനവധി ആരാധക വൃന്ദങ്ങൾ ഈ പറഞ്ഞ നമ്മുടെ ചാനലിലുണ്ട്. അപ്പൊ ആരോടും എനിക്ക് പരിഭവമൊന്നുമല്ല, പക്ഷെ നമ്മളൊന്ന് ചിന്തിക്കേണ്ട കാര്യമുണ്ട്. നമ്മൾ ഇത്തരത്തിൽ പ്രകോപിതനാകാൻ മാത്രം എന്തു വിഷയങ്ങളാണ് മറ്റുള്ളവരുണ്ടാക്കുന്നത്? നമ്മൾ പ്രിയപ്പെട്ട ഒരാളെ കുറിച്ച് ആരെങ്കിലും മോശമായി പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവും. പക്ഷെ അതൊരു കൺട്രോൾ ചെയ്യുന്ന തലത്തിൽ നിന്ന് അപ്പുറത്തേക്ക് പോകുമ്പോൾ അതൊരു മോശം പ്രക്രിയയായി മാറുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഫ്ലവേഴ്സ് ചാനലിൽ കഴിഞ്ഞ ഒരാഴ്ച മുന്നോ മറ്റോ ഒരു വീഡിയോ, കോമഡി വീഡിയോ വന്നിരുന്നു. തമ്മാർപ്പടാറെന്ന് മറ്റാണ് ആ സ്ഥിരമുള്ള പരിപാടിയുടെ പേര്. ഞാൻ ഒരിക്കലൊക്കെ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ എനിക്ക് അത്ര നല്ലൊരു പരിപാടിയുടെ പരിപാടിനെ തോന്നിട്ടില്ല. ഇത്തരം പരിപാടികൾ നിങ്ങൾ ഇത്രയധികം പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്, അത് കാണുന്നുണ്ട് എന്ന് പറയുന്നത് തന്നെ വളരെയേറെ ലജ്ജാകരം എന്ന് പറയേണ്ടിരിക്കുന്നു. കാരണം അതിന് വലിയ തക്കതായിട്ടുള്ള വലിയൊരു കോമഡി ഒന്നും അതിൻ്റെ ഉള്ളിൽ ഇല്ല. പിന്നെ പറയേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഈ കോമഡി ഷോ ചെയ്യുന്നവർ ജീവിച്ചു പോകട്ടെ, അവർ എന്തെങ്കിലും കാട്ടിക്കോട്ടെ, അവരൊക്കെ ഇത്രയധികം നിങ്ങൾ പേടിക്കുന്നുണ്ടോന്നുള്ളതാണ്. അതിലെന്തോ മോഹൻലാലിനെ ലാലപ്പൻ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഇത്ര വലിയ വിഷയം. അവർക്ക് ഇഷ്ടമുള്ളത് വിളിക്കട്ടോ, നമ്മൾ മോഹൻലാലിനെ ലാലട്ടെന്ന് വിളിക്കുന്നു, മോഹൻലാൽ എന്ന് വിളിക്കുന്നു, ചിലവര് ലാൽ സാർ എന്ന് വിളിക്കുന്നു, അങ്ങനെ പലതും വിളിക്കുന്നുണ്ട്. അതൊന്നും വിഷയമല്ല. ഇപ്പൊ മമ്മൂട്ടീനെ മമ്മൂട്ടി എന്ന് വിളിക്കുന്നു, അമ്മുക്ക എന്ന് വിളിക്കുന്നു, അങ്ങനെ പലതും വിളിക്കുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ നമ്മൾ ആരാധകനാണെങ്കിൽ ചെയ്യേണ്ട ചില കടമകളുണ്ട്. നിങ്ങളൊരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ ചെയ്യേണ്ട കുറെ കടമകളുണ്ട്. ആരാധകർ ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ നല്ല സിനിമകൾ കാണുക എന്നുള്ളതാണ്. എന്നാൽ പലപ്പോഴും ഈ ആരാധകര് നല്ല സിനിമകൾ കാണുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. നമുക്കറിയാം, മോഹൻലാലിന്റെ ഭ്രമരം പോലുള്ള ചിത്രങ്ങൾ എല്ലാ ആരാധകരും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഒരു പക്ഷെ പ്രണയം, അതുപോലെ സതയം എന്ന് പറഞ്ഞാൽ ഒരിക്കലൊരു ആരാധകനോട്, മോഹൻലാലിന്റെ ഡൈഗ ആരാധകനായിട്ടുള്ള എന്തൊരു സുഹൃത്ത് ഞാൻ അദ്ദേഹത്തിന്റെ സതയത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ സതയമോ അദ്ദേഹം സിനിമ എന്ന് ചോദിച്ചത്. കാരണം അദ്ദേഹത്തെ ചെറുപ്പകാലത്തെ സിനിമയാണ്. പക്ഷെ നല്ല ആരാധകനാണെങ്കിൽ അദ്ദേഹം ആ സിനിമ കണ്ടിരിക്കും, രാജശില്പി. അങ്ങനെ ഒട്ടനവധി സിനിമകൾ മോഹൻലാലിന്റെ വലിയ അഭിനയ പ്രാധാന്യമുള്ള സിനിമകൾ വന്നിട്ടുണ്ട്. വാസ്തുഹാര, ഇങ്ങനെ തുടങ്ങി ഒരുപാട് സിനിമകൾ 90s ഒരു അവസാന കാലഘട്ടം വരെ, 2000s ഒരു പകുതി വരെയൊക്കെ, 2005 കാലഘട്ടം വരെയൊക്കെ നല്ല നല്ല മികച്ച സിനിമകൾ അദ്ദേഹത്തിന് ലഭ്യമായിരുന്നു. ഇപ്പോൾ ഒരു കഷ്ടകാലത്തിനോ അതോ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ ഫലമായിട്ടോ ചില സിനിമകൾ അദ്ദേഹത്തിന് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ വലിയ ബ്ലോക്ക് ബസ്റ്ററുകളും അതുപോലെ വലിയ ഇൻഡസ്ട്രിയൽ ഹിറ്റുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളതൊക്കെ വലിയ കാര്യം തന്നെയാണ്. അതൊന്നും കുറച്ച് കണ്ടുകൊണ്ടല്ല പറയുന്നത്. പക്ഷെ മോഹൻലാൽ നടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കാലിബറിനെ പുറത്തേക്ക് പ്രകടിപ്പിക്കുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ അതിന്റെ മാക്സിമത്തിലേക്ക് എത്തുന്ന ലെവലിലുള്ള സിനിമകളൊന്നും തന്നെ ഈ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല എന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. താരതമ്യേനെ ബെറ്റർ മമ്മൂട്ടിയാണ് മാത്രം. മമ്മൂട്ടിക്ക് കൂടുതലൊന്നും വന്നിട്ടൊന്നുമില്ല. പക്ഷെ താരതമ്യേനെ തമ്മിൽ ഭേദം തൊമ്മൻ എന്നുള്ള പറയുന്ന രീതിയിൽ നോക്കുമ്പോൾ മമ്മൂട്ടി കുറച്ച് ബെറ്റർ ആണെന്ന് മാത്രം. പക്ഷെ ഇവിടെ എനിക്ക് പറയാനുള്ളത്, മോഹൻലാലിന്റെ ആരാധകരോട് വളരെ മോശമായ രീതിയിലാണ് നിങ്ങളെ ജോബി എന്ന് പറഞ്ഞ ആ മ്യൂക്കറി കലാകാരനോട് പെരുമാറിയത്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയധികം അവഹേളനങ്ങളാണ് അദ്ദേഹം ഏറ്റുവാങ്ങിയത്. അദ്ദേഹം ആ ഒരു കഥാപാത്രത്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ജയൻ എന്ന കഥാപാത്രത്തിനെ, ജയൻ എന്ന നടനെ, അന്നശ്വര നടനായ ജയനെ, സത്യനെ, നസീറിനെ, മധുവിനൊക്കെ അപഹസിക്കുന്ന രീതിയിൽ തന്നെയല്ലേ മ്യൂക്കറി മുന്നിൽ ചെയ്തിട്ടുള്ളത്? അപ്പൊ അന്ന് ഇതുപോലെ വിഷയങ്ങൾ ഉണ്ടായപ്പോൾ മധുവിന്റെയോ ജയന്റെയോ നസീറിന്റെയോ ഒക്കെ ആരാധകരൊക്കെ വന്ന് ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയോ? ഇല്ല. കാരണം അവർക്കറിയാം ഇതൊരു കലയാണ്, അവരെന്തെങ്കിലും ചെയ്തോട്ടെ, അത് അത്രയ്ക്കുള്ള വിലയ്ക്ക് അവർ എടുത്തിട്ടുള്ളൂ. ആ കലയിൽ അവർക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ട്, അവർക്ക് പലതും കാട്ടാം. കാർട്ടൂൺ, ഈ കാർട്ടൂൺ വരയ്ക്കുമ്പോൾ പല രാഷ്ട്രീയ നേതാക്കളെയും പല രീതിയിൽ ചിത്രീകരിക്കാറുണ്ട്. പക്ഷെ അതില് വാസ്തവമില്ലാത്ത പല കാർട്ടൂണുകളും വരാം. പക്ഷെ ആ കാർട്ടൂണുകളുടെ കാർട്ടൂണിസ്റ്റിന് വെല്ലുവിളിയും ഭീഷണിയൊക്കെ ഉള്ള പല നാടുകളുണ്ട്. ISIS തീവ്രവാദികളുടെ വിളനിലമായിട്ടുള്ള ചില നാടുകളില് നമുക്കറിയാൻ സാധിക്കും. ഇത്തരത്തില് കലാമൂലമുള്ള കാര്യങ്ങൾക്ക് വലിയ പ്രസക്തി ഒന്നുമില്ല, അവരവരെ വധിക്കാനൊക്കെ ഇറങ്ങും. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഇന്ത്യയിലെ തന്നെ പല ഭാഗത്തും പല സാമൂഹ്യ പ്രവർത്തകർക്കും അതുപോലെ തന്നെ പുരോഗമനവാദികൾക്കുമെതിരെ നടക്കുന്ന ചില പ്രശ്നങ്ങളും കൊലപാതക ശ്രമങ്ങളും കൊലപാതകങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇതൊന്നും പ്രബുദ്ധമായ മനുഷ്യരുള്ള, അല്ലെങ്കിൽ പ്രബുദ്ധരായ
മനുഷ്യരുള്ള കേരളത്തിലൊക്കെ തുടരുക എന്നൊക്കെ പറയുമ്പോൾ വളരെ മെച്ചം എന്ന് പറയാതിരിക്കാൻ വയ്യ. കേരളം ഭാരതത്തിന് തന്നെ മാതൃകയാണെന്നാണ് പലപ്പോഴും പറയാറ്. പക്ഷെ ഇപ്പോൾ ഭാരതത്തിന് മാതൃകയാണോ എന്നുള്ള കാര്യത്തില് നമ്മൾ ആരാധകർ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. മോഹൻലാലിനെ ഒരു കുറ്റം പറഞ്ഞോട്ടെ, പക്ഷെ അവരുടെ കുറ്റം പറഞ്ഞതുകൊണ്ട് ഈ തീർന്നു പോകുന്നതാണ് മോഹൻലാൽ. മോഹൻലാലിനെ പരിഹസിച്ചോട്ടെ പലരും, പക്ഷെ പരിഹാസം കൊണ്ട് മോഹൻലാൽ അങ്ങോട്ട് ഒലിച്ചു പോവില്ല. എനിക്ക് ഉറപ്പാണ് മോഹൻലാൽ നടനെ പരിഹസിക്കുന്നുണ്ടെങ്കിൽ അതില് മോഹൻലാലിന് നല്ല കഴിവുള്ളത് കൊണ്ടാണ്, അദ്ദേഹത്തിനുള്ള അസൂയ കൊണ്ടാണെന്ന് ഞാൻ അതിനെ കുറിച്ച് പറയുള്ളൂ. കാരണം മാങ്ങയുള്ള മാവിനല്ലേ കല്ലേറ് കിട്ടൂ, നമ്മൾ കേട്ടിട്ടില്ലേ അതൊക്കെ, ഫലമുള്ള വൃക്ഷത്തിനെ ഏറ് കിട്ടൂ. അതന്നെ മോഹൻലാലിന് ഫലമുണ്ട്, അതൊന്നും മോഹൻലാലിന് ഏറ് കിട്ടുന്നു അത്ര കണക്കാക്കിയാൽ മതി. അതിന് ഈ മനുഷ്യനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുക, ഫ്ലവേഴ്സ് ചാനലിനെ കൊണ്ട് മാപ്പ് പറയുക, ഇതൊന്നും പോരാണ്ട് വീണ്ടും അയാളുടെ അപ്പനമ്മയ്ക്കൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുക, അവരുടെ കുടുംബത്തെ മുഴുവൻ തെറി വിളിച്ചുകൊണ്ടിരിക്കുക, അതൊന്നും ഒരു നല്ലൊരു ഫാനിന് ചേർന്ന പരിപാടിയല്ല. നല്ല ആരാധകരുടെ കാര്യമാണ് ഉദ്ദേശിച്ചത്. നല്ല ആരാധകർക്ക് ഈ ഒരു ശീലം നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഒരു യാഥാസ്ഥികമായിട്ടുള്ള മനോഭാവമുള്ള ചില പൊട്ട സ്വഭാവമുള്ള അല്ലെങ്കിൽ തികച്ചും മാന്യമല്ലാത്ത സ്വഭാവമുള്ള ആരാധകർക്കുള്ളതാണ് ഈ രീതി. അദ്ദേഹത്തിനെ അങ്ങനെ പരിഹസിച്ചുകൊണ്ട് അങ്ങോട്ട് ഇല്ലാണ്ടാവുന്നതാണൊന്നല്ല ഈ പറഞ്ഞ മമ്മൂട്ടി ആയാലും മോഹൻലാൽ ആയാലും. പിന്നെ നിങ്ങൾ പരസ്പരം മോഹൻലാൽ ഫാൻസും മമ്മൂട്ടി ഫാൻസും തമ്മിൽ പരസ്പരം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പരസ്പരം നല്ല കഥാപാത്രങ്ങളുടെ ചിത്രങ്ങൾ ഇട്ട് മോശമായ രീതിയിൽ നെഗറ്റീവ് പബ്ലിസിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ചെടി വാരിയെറിയാനായിട്ട് നിങ്ങൾ ഉപയോഗിക്കാറുണ്ട്. മോഹൻലാലും മമ്മൂട്ടിയും കഴിവുള്ള താരങ്ങൾ തന്നെയാണ്. മോഹൻലാലും മോഹൻലാലിൻ്റെതായിട്ടുള്ള കഴിവുണ്ട്, മമ്മൂട്ടിക്ക് മമ്മൂട്ടിയുടേതായിട്ടുള്ള കഴിവുണ്ട്. രണ്ടുപേരും കൂടി ചേരുമ്പോൾ തന്നെ മലയാള സിനിമയ്ക്ക് നല്ല കഥാപാത്രങ്ങളും ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, പലരും പറഞ്ഞു ഞാനാണ് ഒന്നാമൻ, ഞാനാണ് ഒന്നാമൻ. ഈ മെഗാ വൺ അല്ലെങ്കിൽ മെഗാ സ്റ്റാർ, കംപ്ലീറ്റ് ആക്ടർ അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർ, വിശ്വ പുരുഷൻ എന്നൊക്കെ കുറെ കമന്റുകൾ ഈ അടുത്ത കാലത്ത് ഞാൻ കാണുന്നുണ്ട്. ഞങ്ങളുടെ കാലത്തൊന്നും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ലേ. മോഹൻലാൽ മമ്മൂട്ടി അവരെ ഇത്ര വിശേഷണങ്ങൾ സൂപ്പർ സ്റ്റാറുകൾ അത്ര ഉണ്ടായിരുന്നുള്ളൂ. ഈ മെഗാ സ്റ്റാറും മെഗാ അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാറും സൂപ്പറും അങ്ങനെ സംഭവങ്ങളും തന്നെ അല്ലെങ്കിൽ കംപ്ലീറ്റ് ചെയ്തൊന്ന് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എന്റെ വാസ്തവം. 90s ഉണ്ടാവും, ആ കാലഘട്ടത്തിലാണ് നല്ല സിനിമകൾ മലയാളത്തിൽ ലഭ്യമായിട്ടുള്ളത്. ഒട്ടനവധി നല്ല സിനിമകൾ, വിജയ ചിത്രങ്ങളും ആ കാലഘട്ടത്തിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്. പലതരത്തിലുള്ള പോരായ്മകളും ആ സിനിമകൾക്ക് ഉണ്ടായേക്കാം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇത്തരത്തിലുള്ള അന്ധമായിട്ടുള്ള ആരാധന അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. തമിഴ്നാടിനെ തോൽപ്പിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ തെലുങ്കന്മാരെ തോൽപ്പിക്കുന്ന വിധത്തിലൊക്കെയാണ് ഇപ്പോൾ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെ ആരാധകര് പരസ്പരം പോരടിക്കുന്നത്. വളരെ വളരെ നമ്മുടെ അച്ഛനൊന്നല്ല എനിക്കൊന്നും പറയാല്ലോ ഈ കാര്യത്തില്. ഇപ്പൊ മോഹൻലാലിന്റെ ആരാധകരോടായിട്ടാണ് നമ്മുടെ ഹെഡിങ്ങും തമ്പനയിലൊക്കെ നിങ്ങൾ കണ്ടിരിക്കുക. പക്ഷെ മോഹൻലാലിന്റെ ആരാധകരോട് മാത്രമല്ല എനിക്ക് പറയാനുള്ളത്, മമ്മൂട്ടിയുടെ ആരാധകരോട് എനിക്ക് പറയാനുണ്ട് ഈ കാര്യം. കാരണം വേറെ ഒന്നുമല്ല, ഇങ്ങനെ ഏതെങ്കിലും ആളുകൾ കുറ്റം പറഞ്ഞതുകൊണ്ടൊന്നും ഒലിച്ചു പോകുന്നവരല്ല ഈ പറഞ്ഞ മഹാനടന്മാർ മോഹൻലാലും മമ്മൂട്ടിയും. അത് എനിക്ക് ഉറപ്പാണ്. ഇപ്പൊ ചില ആരാധകരെ പോലെ തന്നെ ചില മതങ്ങൾക്കുണ്ട് ഇത്രത്തോളം പ്രശ്നങ്ങൾ. ഏതെങ്കിലും മതത്തിലെ ദൈവത്തിനെ വെച്ചൊരു ട്രോൾ ഇറക്കി കഴിഞ്ഞാൽ അതോ തീരുന്നതാണോ ഈ ദൈവങ്ങള്? അങ്ങനെയുള്ള ദൈവങ്ങളിൽ എനിക്ക് വിശ്വാസമില്ലേ. ഞാൻ വിശ്വസിക്കുന്ന ദൈവം ഒരിക്കലും ട്രോളിനോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഏതെങ്കിലും ആളുകൾ പരിഹസിച്ചുകൊണ്ടോ ഒന്നും ഇല്ലാതായി പോകുന്ന വിശ്വാസവുമല്ല ദൈവവുമല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് അതിനെ കുറിച്ച് ഞാൻ കൂടുതൽ ബേജാറാവുന്നില്ല. ആരെന്ത് പറഞ്ഞോട്ടെ, അതൊരു വിഷയമില്ല. കാരണം അത് അവനവന്റെ വിശ്വാസത്തിൽ അല്ലെങ്കിൽ അവനവൻ വിശ്വസിക്കുന്ന കാര്യത്തിലുള്ള ഉറപ്പാണത്. അതുപോലെ തന്നെയാണ് ഈ ആരാധനയും സിനിമാ നടന്മാരുള്ള ആരാധനയും. പ്രാന്തടിച്ച് നടക്കുകയല്ല വേണ്ടത്, അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, മോഹൻലാലിനും മമ്മൂട്ടിക്കും ഒരേപോലെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മമ്മൂട്ടിയെയും ഞാനിതിൽ നോക്കുമ്പോൾ മമ്മൂട്ടി കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നി. കാരണം വേറൊന്നും കൊണ്ടല്ല, മോഹൻലാൽ പലപ്പോഴും ഇതിനെ മൗനമായിട്ട് അവഗണിച്ച് കളയാൻ പതിവ്. അദ്ദേഹത്തിന് അല്ലെങ്കിലും വലിയ വലിയ കാര്യങ്ങൾ നടപടുന്ന വലിയ താല്പര്യം കുറവാണ്. ചിലപ്പോൾ അദ്ദേഹത്തിന് തോന്നിയ ബ്ലോഗ് എഴുതും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്യാറുണ്ട്. മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം മമ്മൂട്ടി ഇതുപോലുള്ള വിഷയങ്ങളൊക്കെ എഴുതാറുണ്ട്, ഫേസ്ബുക്കിൽ പലതും പോസ്റ്റ് ചെയ്യാറുണ്ട്, വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷെ അവരുടെ ആരാധകര് ചെയ്യുന്ന കൊള്ളരുതായ്മകൾക്ക് പലപ്പോഴും മോഹൻലാലിനേക്കാൾ ഒരു പടി മുന്നിലാണ് മമ്മൂട്ടി അവരെ തിരുത്തുന്നതിൽ. മമ്മൂട്ടി അദ്ദേഹത്തിന്റെ ഒരു വിഷയം എടുത്ത കാലത്തുണ്ടായപ്പോൾ, പാർവതിയുടെ വിഷയത്തിൽ ഉണ്ടായപ്പോൾ, നടി പാർവതി മമ്മൂട്ടിയുടെ ഒരു കഥാപാത്രത്തിന് വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയപ്പോൾ, പുള്ളിക്കാരത്തിനെ തെറി പറയാനും അധിക്ഷേപിക്കാനും മമ്മൂട്ടിയുടെ ആരാധകർ രംഗത്തെത്തിയപ്പോൾ അവരെ ശാസിച്ച മമ്മൂട്ടി ഒരു മാതൃകയാണ്. മറ്റുള്ള നടന്മാർക്ക് കണ്ടുപഠിക്കേണ്ട ഒരു മാതൃക തന്നെയാണ്. പുള്ളിക്കാരൻ പറഞ്ഞത് ഇത്രയാണ്, എനിക്ക് വേണ്ടി വാദിക്കാൻ ഞാൻ ആരെയും നിർത്തിയിട്ടില്ല, അതുപോലെ മോഹൻലാലും പറയണം എന്ന് തന്നെയാണ് എന്റെ ആത്മാർത്ഥമായ ആഗ്രഹം. ഇക്കാര്യത്തെ കുറിച്ച് പല പ്രമുഖരും തങ്ങളുടെ ഫേസ്ബുക്കില് ഇക്കാര്യം പ്രകടിപ്പിക്കുന്നത് ഞാൻ കണ്ടു. അപ്പൊ പറയാനുള്ള ഇത്രയേ ഉള്ളൂ, മോഹൻലാലിന്റേതായാലും മമ്മൂട്ടിയുടെ ആയാലും ആരാധകര് ഒന്ന് ശ്രദ്ധിക്കണം. ഈ പറയുന്ന നിങ്ങളുടെ ആവേശം കൂടുതൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കാണിക്കും. നിങ്ങളുടെ ആരാധന മൂർത്തികളെ കുറ്റം പറയുമ്പോൾ അല്ലെങ്കിൽ പരിഹസിക്കുമ്പോൾ
അവരെ ചെന്ന് പൊങ്കാലിടാനോ അല്ലെങ്കിൽ അവരെ കാണിച്ചൊരു സൃഷ്ടിയെ അപഹസിക്കാനോ അവരുടെ വീട്ടുകാരെ നിർവിളിക്കാനോ അവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാനോ ഒന്നും പോവാതിരിക്കുന്നതാണ് നല്ല കാര്യം. അതാണ് മാന്യത. ഈ മാന്യതയെ കുറിച്ചൊക്കെ പറയാനായിട്ട് ഞാനിപ്പോ കൂടുതലൊന്നും പറയുന്നില്ലേ, കൂടുതൽ പറഞ്ഞു തോറും എന്റെ കമ്പനികൾക്ക് താഴെ വലിയ തെറികൾ കാണാൻ ഞാൻ ബാധ്യസ്ഥനാവും. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമന്റുകൾ താഴെ കൊടുത്തോളൂ കേട്ടോ. മോഹൻലാലിന്റെ ആരാധകരായാലും മമ്മൂട്ടിയുടെ ആരാധകരായാലും തെറി പറയേ ഇല്ല എന്നാ വേണം ചെയ്തത്. പക്ഷെ മമ്മൂട്ടിക്ക് മോഹൻലാലിന് ഒരു വലിയ വിഷയമൊന്നും അല്ലാതെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം മോഹൻലാൽ ഇതൊന്നും വലിയ വിഷയമായിട്ട് എടുക്കുന്ന ആളല്ലാതെ എനിക്ക് തോന്നുന്നു, എന്റെ തോന്നലാണ്. പക്ഷെ മോഹൻലാൽ അത് തുറന്ന് പറയണം. മോഹൻലാല് തന്റെ ആരാധകരെ നിയന്ത്രിക്കണം എന്ന് തന്നെയാണ് എന്റെ പക്ഷം. മോഹൻലാൽ പക്ഷേ ഇക്കാര്യത്തിലൊന്നും ബോധേടുന്ന ആളല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഡ്യൂട്ടി ചെയ്യുന്നു, തിരിച്ചു പോകുന്നു. മോഹൻലാലെ പോലെ തന്നെ മമ്മൂട്ടിയും അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ചെയ്യുന്നു, തിരിച്ചു പോകുന്നു. ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ അവരൊന്നും കോൺസെൻട്രേഷൻ ചെയ്യില്ല, അവർക്ക് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അവരത് വലിയ വിഷയമാക്കാറില്ല. പക്ഷെ തന്റെ ആരാധകരെ നിലക്ക് നിർത്തേണ്ടത് ഈ സൂപ്പർ താരങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമയാണെന്ന് അവരെങ്കിലും ഒന്ന് ഓർത്താൽ മതിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ആരാധകരെ, നിങ്ങൾ എന്നോട് ഒന്നും തോന്നരുത്, പരിപോകരുത്. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. ദിസ് ഇസ് മീ അഗമാലി സൈനിങ് ഔട്ട്. അഗമാലി ഡയറി.